ഒരു കാടുണ്ടായിരുന്നേ. ആ കാടിന്റെ അതിരിലുള്ള ഒരു വലിയ മരത്തിന്റെ കൊമ്പിൽ ചോരപ്പൂവുള്ള നല്ല കൊഴുത്തുരുണ്ട ഒരു പൂവൻകോഴി ഇരിപ്പുണ്ടായിരുന്നു. കുറേ ദിവസമായി ആ കോഴിയെ കണ്ണുവെച്ച് നടക്കുകയായിരുന്നു കാട്ടിലെ ഒരു കൗശലക്കാരൻ കുറുക്കൻ. പക്ഷേ കോഴി മരത്തിന് മുകളിലായതുകൊണ്ട് കുറുക്കന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കുറുക്കൻ മരച്ചുവട്ടിലെത്തി മുഖത്ത് നല്ലൊരു കള്ളച്ചിരിയും വരുത്തി മുകളിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു: ഹേ കോഴിക്കുട്ടാ, താൻ എന്താണ് ഈ മരക്കൊമ്പിൽ തനിച്ചിരിക്കുന്നത്? ധൈര്യമായി താഴേക്കിറങ്ങി വരൂ. താൻ അറിഞ്ഞില്ലേ, നമ്മുടെ കാട്ടിൽ പുതിയൊരു വലിയ നിയമം വന്നിട്ടുണ്ട്. ഇനി മുതൽ മൃഗങ്ങളും പക്ഷികളും തമ്മിൽ യാതൊരു ശത്രുതയും പാടില്ല. എല്ലാവരും ഒരൊറ്റ കുടുംബം പോലെ സ്നേഹത്തോടെയും സമാധാനത്തോടെയും കഴിയണം. അതുകൊണ്ട് എന്നെ പേടിക്കണ്ട. നമുക്ക് താഴെയിരുന്ന് കുറച്ച് വർത്തമാനമൊക്കെ പറയാം. കുറുക്കന്റെ ഉള്ളിലെ കള്ളത്തരം കോഴിക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. അയ്യോ, അങ്ങനെ ഒരു നിയമം വന്നോ? വളരെ സന്തോഷമുള്ള കാര്യം തന്നെ. അത് ശരിയാണെന്ന് തോന്നുന്നു. അതാ ദൂരെ നിന്ന് ഒരു കൂട്ടം വലിയ വേട്ടപ്പട്ടികൾ ഇങ്ങോട്ട് ലക്ഷ്യം വെച്ച് ഒരേ ഓട്ടം ഓടി വരുന്നുണ്ട്. അവരും നമ്മളോട് സ്നേഹം കാണിക്കാൻ വരികയായിരിക്കും. വേട്ടപ്പട്ടികളോ? അത് കേട്ടതേ കുറുക്കന്റെ ജീവൻ പോയി. അവൻ പേടിച്ചു വിറച്ച് വാലും ചുരുട്ടി ഓടാനാഞ്ഞു. അപ്പോൾ മരക്കൊമ്പിലിരുന്ന് കോഴി ഉറക്കെ വിളിച്ചു പറഞ്ഞു: ഹേയ് കുറുക്കൻ ചേട്ടാ, കാട്ടിൽ പുതിയ നിയമം വന്നതല്ലേ? മൃഗങ്ങളും പക്ഷികളും തമ്മിൽ ഇപ്പോൾ ശത്രുതയൊന്നുമില്ലല്ലോ. പിന്നെന്തിനാ നിങ്ങൾ ഈ വേട്ടപ്പട്ടികളെ കണ്ട് ഇങ്ങനെ പേടിച്ചോടുന്നത്? ഓട്ടത്തിനിടയിൽ കിതച്ചുകൊണ്ട് കുറുക്കൻ തിരിഞ്ഞു നോക്കി വിളിച്ചു പറഞ്ഞു: അയ്യോ, ആ വേട്ടപ്പട്ടികൾ ഈ പുതിയ നിയമം ഇതുവരെ കേട്ട് കാണില്ല. ഇതും പറഞ്ഞ് കുറുക്കൻ ജീവനും കൊണ്ട് കാട്ടിലേക്ക് ഒരൊറ്റ ഓട്ടം വെച്ചു കൊടുത്തു. കുറുക്കന്റെ വിഡ്ഢിത്തം കണ്ട് കോഴി മരക്കൊമ്പിലിരുന്ന് പൊട്ടിച്ചിരിച്ചു. കൂട്ടുകാരെ, ഇഷ്ടായോ? എന്നാലേ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മനോരമ ഓൺലൈൻ NK